ഈ കഫം വരുന്നത് തന്നെ വ്യത്യസ്ത കളറുകളിലാണ്. അപ്പോൾ നമ്മൾ ഈ കളറിനെ ഒരു എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ചൈനീസ് മെഡിസിൻ്റെ ഒരു തിയറീസ് ഉണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സാധാരണ നമുക്ക് മഞ്ഞ കളറിൽ കഫം കാണാറുണ്ട്. അപ്പോൾ ഇത് ചൈനീസ് മെഡിസിൻ പ്രകാരം എയർ ആൻഡ് എർത്ത് എലിമെൻറ്റ് ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തിന് പ്രശ്നം വരുന്നതാണ്. അതിലെന്തെങ്കിലും കഫം നിറയുന്നത് നമുക്ക് ചുമക്കൊരു കാരണമാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ മഞ്ഞ കളർ വരാൻ കാരണം TCM പ്രകാരം ശ്വാസകോശത്തിനും അതുപോലെ നിങ്ങളുടെ സ്റ്റൊമക്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, അസിഡിറ്റിയോ അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വരാറുണ്ട്? ചുമ വരാറുണ്ട്. അതുപോലെ ചിലവർക്ക് ഈ കഫം ഗ്രീൻ കളറിലൊക്കെ വരും. വളരെ റെയറായിട്ട് കാണുന്നൊരു കേസാണ്. അവർക്ക് ശ്വാസകോശത്തിലെ ബുദ്ധിമുട്ടും അതുപോലെ ലിവർ സംബന്ധമായിട്ട് ഫാറ്റ് ലിവർ പോലത്തെ കണ്ടീഷനിലൊക്കെ, അതുപോലെ പിത്താശയത്തിൽ കല്ലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇത്തരം കളറുകൾ വരാറുണ്ട്. അതുപോലെ മറ്റൊന്നാണ് ഈ ബ്ലാക്ക് കഫം, നല്ല ഒരു ഡാർക്കിഷ് ആയിട്ടുള്ള കഫം വരുന്നത്. ഇത് ഈ ശ്വാസകോശ പ്രശ്നങ്ങളും അതുപോലെ ഈ യൂറിനറി ബ്ലാഡറോ അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, കഫം ഉണ്ടായി നമുക്കൊന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇതിനെ പുറത്ത് കളയാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ അതിൽ ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് പറയാം. അതിൽ നിങ്ങളൊരു 10 തവണ പ്രഷർ കൊടുക്കുക. പ്രഷർ കൊടുക്കേണ്ടത് നിങ്ങളുടെ ഈ റിസ്റ്റിൻ്റെ ഔട്ടർ സൈഡിൽ വരുന്ന പോയിൻ്റാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡിപ്രഷൻ കിട്ടും. ഈ ഡിപ്രഷനിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? പ്രഷർ കൊടുക്കേണ്ടത്. ഒരു 3 kg പ്രഷർ എന്ത് ചെയ്യുക? നിങ്ങളൊരു 10 തവണ നിങ്ങൾ കൊടുക്കുക. ഒരു 3 നേരമായിട്ട് കൊടുക്കുക. അതുപോലെ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിലുണ്ടാവും ഉള്ളി ഉണ്ടാവാറുണ്ട്, ചെറിയുള്ളിയാണ് കുറച്ചും കൂടി എഫക്റ്റീവ്. പ്രോസസ്സ് ചെയ്യാത്ത തേനും ഉള്ളിയുടെ നീരും എടുത്തിട്ട് നിങ്ങൾ മിക്സ് ചെയ്തിട്ട് കഴിക്കുക, ഉള്ളിലേക്ക് കഴിക്കുക. ഒരു 3 നേരമായിട്ട് അത് കഴിക്കുക. അതുപോലെ ഇത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ CPയിൽ അപ്ലൈ ചെയ്യാനുണ്ട്. CP എന്ന് പറഞ്ഞാൽ കറസ്പോണ്ടൻസ് പോയിൻ്റ്. ശ്വാസകോശത്തിൻ്റെ കറസ്പോണ്ടൻസ് പോയിൻ്റ് കയ്യിൽ വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഈ ലൈൻസിൽ നിന്ന് ഇവിടെ വരെയുള്ളൊരു ഏരിയ. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യാം? ഈ തേനും ഉള്ളിയുടെ നീരും അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? തേനും കുരുമുളക് പൊടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ 1 hour അപ്ലൈ ചെയ്ത് 2 നേരമായിട്ട് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് കഫം പോകുന്നതായിട്ട് കാണാറുണ്ട്.